കുഞ്ഞുങ്ങൾക്ക് ചുമ വരുമ്പോൾ ഒരു ജലദോഷപ്പനി വന്ന ശേഷം മിക്കപ്പോഴും വിട്ടുമാറാത്ത രീതിയിൽ ചുമയുണ്ടാവും. അപ്പോൾ ചെറിയ രീതിയിലാണെങ്കിലും ഒന്നോ രണ്ടോ ചുമ പോലും പേരൻസിന് വളരെയധികം ടെൻഷനായിരിക്കും. ഇത് കഫക്കെട്ടാണോ, അത് ന്യൂമോണിയ ആകുമോ, അത് ശ്വാസകോശത്തെ ബാധിച്ചാൽ കുട്ടിയുടെ വളർച്ചയെ ബാധിക്കും, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് ചുമ ഒരു രോഗലക്ഷണമാണ്. ചുമ കണ്ടു എന്ന് വെച്ച് കുട്ടിക്ക് ഉടനെ ന്യൂമോണിയ ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ ചുമ എന്ന് പറയുന്നത് ഒരു സാധാരണ ജലദോഷം മുതൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ വരെ ലക്ഷണമായിരിക്കാം. അപ്പോൾ ചുമയെ നമ്മൾ ഭയക്കേണ്ട, പക്ഷേ ശ്രദ്ധിക്കുക തന്നെ വേണം. ധാരാളം കുട്ടികളിൽ ജലദോഷപ്പനി, നമ്മുടെ കോമൺ ഫ്ലൂ, വൈറൽ ഫീവർ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ജലദോഷം വന്ന ശേഷം നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അറിയാം, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ചെറിയ രീതിയിൽ മൂക്കൊലിപ്പ് തുടങ്ങി 2-3 ദിവസം കഴിയുമ്പോൾ ചുമയുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം വരണ്ട ചുമയായിരിക്കും, പിന്നെ അത് കഴിഞ്ഞ് കഫമുള്ള ചുമയായിട്ട് മാറും. അപ്പോഴാണ് എല്ലാവരും ഡോക്ടറെ കാണാൻ ടെൻഷൻ അടിച്ച് പോകേണ്ടി വരുന്നത്. അപ്പം ഈ ഒരു കോമൺ ഫ്ലൂ അല്ലെങ്കിൽ ജലദോഷപ്പനി, അതുപോലെ തന്നെ സൈനസൈറ്റിസ്, പിന്നെ ബ്രോങ്കൈറ്റിസ്, അതുപോലെ ചില കേസിലാണെങ്കിൽ ട്യൂബർക്കുലോസിസ്, പിന്നെ വിട്ടുമാറാത്ത ചുമയുടെ കാരണങ്ങളിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അലർജിക് ആസ്മ, അങ്ങനെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന കുട്ടികളിൽ കാണുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ ഒ പികളിൽ വരുന്ന മിക്ക കുട്ടികളിലും വളരെ കോമൺ ആയിട്ട് കാണുന്ന ജലദോഷപ്പനിക്ക് ശേഷമുള്ള വിട്ടുമാറാത്ത ചുമയാണ്. പലപ്പോഴും കുഞ്ഞുങ്ങളുടെ ഈ കഫത്തോടു കൂടിയുള്ള ചുമ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും. ഇതൊരു ന്യൂമോണിയ ആയി മാറുമോ, അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണോ? അപ്പോൾ 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കുട്ടി എങ്ങനെയുണ്ട്, കുഞ്ഞിൻ്റെ ചുമ നമ്മൾ ഭയപ്പെടേണ്ട. പക്ഷെ കുഞ്ഞ് ആഹാരം കഴിക്കുന്നുണ്ട്, പനിയില്ല, കുഞ്ഞിൻ്റെ ചുമ 1-2 ചുമ, അല്ലെങ്കിൽ ഒരു ദിവസത്തിലൊരു 10 തവണയെ താഴെ ചുമയ്ക്കുന്നുള്ളൂ, കുഞ്ഞ് ആക്റ്റീവാണ്, ശ്വാസം മുട്ടലില്ല എന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ ഡോക്ടർ കൊടുക്കുന്ന ചുമയുടെ സിറപ്പ് അല്ലാതെ ആൻറ്റിബയോട്ടിക്സ് ആവശ്യമുണ്ടോ എന്ന് ഒരു പരിശോധനയിൽ കൂടെ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പക്ഷേ മേൽപ്പറഞ്ഞ ഒരു കേസിൽ ഡോക്ടറെ കണ്ടിട്ടുണ്ട്, ചെസ്റ്റിൽ കഫമൊന്നുമില്ല, അല്ലെങ്കിൽ ന്യൂമോണിയയുടെ അവസ്ഥകളൊന്നുമില്ല, ചുമയുടെ സിറപ്പ് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ ഒരു ജലദോഷപ്പനിക്ക് ശേഷം വരുന്ന ചുമകളെല്ലാം ഒരു 2 അല്ലെങ്കിൽ 3 ആഴ്ചയ്ക്കുള്ളിൽ ആ ചുമ പൂർണ്ണമായി മാറും. പലപ്പോഴും നമുക്ക് പറ്റുന്ന, നമ്മുടെ ക്ലൈമറ്റ് നല്ലവണ്ണം മാറിയിട്ടുണ്ട്, വിട്ടുമാറാത്ത മഴയാണ്. അപ്പോൾ അലർജിക് ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികളിലാണെങ്കിൽ ഈ ഒരു 1-2 ചുമ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്ന ചുമ ചിലപ്പോൾ നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെസ്റ്റ് ക്ലിയർ ആണ് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചുമയെ പേടിക്കേണ്ട. വൈറൽ ഇൻഫെക്ഷനൊക്കെ വന്നു പോയ ശേഷം ചെറിയ രീതിയിൽ ഇങ്ങനൊരു സ്റ്റഫ്നെസ് ഒക്കെ കുഞ്ഞുങ്ങൾക്ക് കാണാറുണ്ട്. അപ്പോൾ നേസൽ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പക്ഷെ ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ട്, നമ്മൾ കഫക്കെട്ടിലോട്ട് പോകുന്നു എങ്ങനെ മനസ്സിലാക്കാം? കഫക്കെട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഈ കഫം കെട്ടെന്ന് നമ്മൾ പറയണത്, ഞങ്ങളുടെ ഒരു ഭാഷയെ പറയുകയാണെങ്കിൽ അതിനൊരു സീരിയസ് ആയിട്ടുള്ള ന്യൂമോണിയയുടെ ലക്ഷണമാവും. അപ്പോൾ നമ്മൾ ഭയപ്പെടുന്ന അതാണ്, കഫക്കെട്ട് കൂടിയാൽ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നത് ന്യൂമോണിയ ആകുമ്പോഴാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ കണ്ടീഷൻ എങ്ങനെ മനസ്സിലാക്കാം? കുട്ടിയെ നോക്കുക, കുഞ്ഞിൻ്റെ ശ്വാസം എടുക്കുന്ന റേറ്റ് കൂടുതലാണ്. ഇപ്പോൾ ഒരു സാധാരണ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് കൗണ്ട് ചെയ്ത് മെഷർ ചെയ്ത് പറയാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ കുട്ടികൾ, 2 മാസം താഴെ പ്രായമുള്ള കുട്ടികളിലാണെങ്കിൽ ശ്വാസം എടുക്കുന്നതിൻ്റെ റേറ്റ് ഒരു 60-ന് മുകളിൽ. അപ്പോൾ ഞങ്ങളൊക്കെ കൗണ്ട് ചെയ്ത് നോക്കിയിട്ടാണ് അത് പറയുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു വീട്ടിലൊരു അമ്മയ്ക്ക് കൗണ്ട് ചെയ്യാനാണെങ്കിൽ ഒരു 15 സെക്കൻഡ് കുഞ്ഞിൻ്റെ നെഞ്ചിൻ്റെ ശ്വാസം എടുക്കുന്ന ഗതി നോക്കാവുന്നതാണ്. അപ്പോൾ അതിന് എത്ര കിട്ടുന്നു അതിന് 4 കൊണ്ട് ഗുണിച്ച്, അങ്ങനെയാണ് ഞങ്ങൾ പറയുക. പക്ഷേ ഈ കണക്കൊക്കെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഓർത്തിരിക്കാൻ പാടാണ്. ഉദാഹരണത്തിന് പറയാൻ ഏറ്റവും എളുപ്പം, കുഞ്ഞിൻ്റെ ശ്വാസം എടുക്കുന്ന റേറ്റ് സാധാരണയിൽ നിന്ന് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, കാരണം ഈ പറയുന്ന എല്ലാ അറിവുകളും ഓർത്തിരിക്കുക എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അമ്മയ്ക്ക് തോന്നുകയാണ് എൻ്റെ കുട്ടിയുടെ ശ്വാസം എടുക്കുന്ന റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു, തൊണ്ടയുടെ ഈ ഭാഗം കുഴിയുന്നു, നെഞ്ചിൻ്റെ താഴത്തെ ഭാഗം വലിയുന്നു, അല്ലെങ്കിൽ ഉള്ളിലോട്ട് ആവുന്നു, കുഞ്ഞ് നല്ല രീതിയിൽ ചുമയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വലിയ കുട്ടികളാണെങ്കിൽ സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ കുട്ടികളുടെ സംസാരം എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്, 2 വാക്ക് പോലും പറയാൻ കുട്ടിക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗുരുതരമായ ഒരു അവസ്ഥയാണ്. പനിയുണ്ട്, ചിലപ്പോൾ വലിയ കുട്ടികളുടെ നെഞ്ചുവേദനയൊക്കെ പറയും, ആഹാരം കഴിക്കുന്നില്ല. ചെറിയ കുട്ടികളാണെങ്കിൽ പനിയും ചുമയും മൂക്കൊലിപ്പും, ശ്വാസം എടുക്കുന്ന റേറ്റ് കൂടുതലാണ്, ആഹാരം കഴിക്കുന്നില്ല, മുമ്പത്തേക്കാൾ മയങ്ങി കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. പക്ഷെ നമുക്കൊരു സൗണ്ട് വ്യത്യാസം തോന്നുന്നു, ഉടനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മൂക്കടപ്പാണെങ്കിൽ ചെറിയ നേസൽ ഡ്രോപ്സ് ഒഴിച്ച് നോക്കുക, കുട്ടിയെ മൊത്തത്തിൽ നോക്കുക. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ മാത്രം ഉടനെ കൊണ്ടുപോകുക. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ എന്തെങ്കിലും ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്ന സൈൻസ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കോൺടാക്ട് ചെയ്യണം. കാരണം ഒരു മരുന്ന് കൊടുത്തു, അത് കഴിച്ചാൽ ഇത്ര നാൾ കഴിയുമ്പോൾ കുറയുന്ന ഒരു ഡോക്ടർക്കും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു 5 ദിവസം ചുമയുടെ സിറപ്പ് കൊടുത്തു, അല്ലെങ്കിൽ മൂക്കിൻ്റെ സ്റ്റഫ്നെസ് കുറയാനുള്ള മെഡിസിൻസ് ഡോക്ടർ കൊടുത്തു, അതിനുശേഷവും നിൽക്കുന്നു, അല്ലെങ്കിൽ ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. രണ്ടാമത് TB, അതുപോലെ
ഞാൻ നേരത്തെ പറഞ്ഞു പുളിച്ച് തേകട്ടോ ചില കുട്ടികളിൽ നമ്മൾ ഈ നെഞ്ചിൽ ഗ്യാസിൻ്റെ പ്രശ്നം വന്നിട്ട് വിട്ടുമാറാത്ത ചുമ വരാം. അതുപോലെ സൈനസൈറ്റിസ് ഉണ്ട്, ബ്രോങ്കൈറ്റിസ് ഉണ്ട്, പോസ്റ്റ് വൈറൽ നേരത്തെ പറഞ്ഞ കോവിഡ് അല്ലാതെയും ഉള്ള വൈറൽ ഇൻഫെക്ഷൻസിന് ശേഷം വരാം. വില്ലൻ ചുമ നമുക്കറിയാം വില്ലൻ ചുമയ്ക്ക് വാക്സിനേഷൻ എടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോഴും വില്ലൻ ചുമയുടെ തരത്തിലുള്ള ടൈപ്പ് ഓഫ് ഇൻഫെക്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. വില്ലൻ ചുമ കേസസ് വരുന്നുണ്ട്. അതുപോലെ ചില കുട്ടികളിലാണെങ്കിൽ ഹാബിച്വൽ കഫ്, സൈക്കോജനിക് കഫ്, പിന്നെ ഏറ്റവും പ്രധാനം അലർജിക് ആസ്മ അല്ലെങ്കിൽ അലർജിക് കഫാണ്. കാരണം പലപ്പോഴും കുട്ടികളിൽ അറിയാതെ പോകുന്നത് ഈ വിട്ടുമാറാത്ത ചുമയിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് അലർജിക് ആസ്മയായിരിക്കും, കഫ് വേരിയൻ്റ് ആസ്മ. വീസിങ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ പലപ്പോഴും മാതാപിതാക്കളോട് പറയും ആസ്മയാണ് അല്ലെങ്കിൽ ഇത് ആസ്മയുടെ ലക്ഷണമാണെന്ന് പറയുമ്പോൾ അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കാരണം കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വീസിങ് ഇല്ല, ചുമ വിട്ടുമാറാതെ നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്.